പുത്തൻ കർമ്മ പരിപാടികൾ പ്രഖ്യാപിച്ച് പാലാ രൂപത മൂന്നാമത് എപ്പാർക്കിയൽ അസംബ്ലിക്ക് സമാപനം. രൂപതയിലെ വിവിധ വിഭാഗങ്ങളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ വിഭാഗത്തിലും റിസോഴ്സ് ടീം രൂപീകരിക്കുമെന്നും സമാപന സമ്മേളനത്തിൽ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അറിയിച്ചു. ആത്മീയ, ഭൗതിക, വൈജ്ഞാനിക, സാമൂഹിക, ജീവകാരുണ്യ രംഗങ്ങളിൽ വിവിധ പദ്ധതികൾക്കാണ് രൂപം നൽകിയത്. ക്രിസ്തീയ ദൗത്യവും ജീവിതവും പ്രാദേശിക സഭയിലും സമൂഹത്തിലുമെന്ന വിഷയത്തെ അധികരിച്ചായിരുന്നു മൂന്ന് ദിവസത്തെ അസംബ്ലി. പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന രൂപതയിൽ ആത്മീയ മുന്നേറ്റത്തിനുതകുന്ന കർമ്മ പദ്ധതികൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. രൂപതയിലെ വിവിധ വിഭാഗങ്ങളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ വിഭാഗത്തിലും റിസോഴ്സ് ടീം രൂപീകരിക്കണമെന്നും സമാപന സമ്മേളനത്തിൽ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അറിയിച്ചു. പ്രതിനിധി യോഗത്തിനും വിശ്വാസ പരിശീലനത്തിന്റെ അവസരത്തിലുമൊക്കെ ഗൗരവതരമായിട്ട് അതിൽ ഇൻവോൾവ് ആകണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് രൂപതയുടെ മികവിലേക്ക് വരാനായിട്ട് എത്തുകയുള്ളൂ. ദീപാരാധന ക്രമത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അതിലുണ്ടാകുന്ന പിഴവ് നമ്മുടെ സഭയുടെ അപ്പസ്റ്റോളിസിറ്റിയെയും നമ്മുടെ സിനഡിൻ്റെ ആധികാരികമായ ആരോഗ്യത്തെയും അതുപോലുള്ള നമ്മുടെ സാധാരണ നിലപാടിനെയും എല്ലാം ബാധിക്കും. അതുകൊണ്ട് ദീപാരാധന ക്രമത്തിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായ ഒരു സമൂഹമാണ്. ഇടവക വികാരിമാരുടെ നേതൃത്വത്തിൽ വിശ്വാസ പരിശീലനം കൂടുതൽ കാര്യക്ഷമമാക്കും. രൂപതയുടെ പ്രവർത്തനത്തിലും വിശ്വാസ കൈമാറ്റത്തിലും വൈദികരും സന്യസ്തരും കൂട്ടുത്തരവാദിത്വത്തോടെ കർമ്മ പരിപാടികളിൽ നിർവഹിക്കണമെന്ന് രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മാർ ജോസഫ് സാമ്പിക്കൽ, ഷംഷബാദ് രൂപത സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് മാലേപ്പറമ്പിൽ, മോൺസിഞ്ഞോർ ഡോക്ടർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ, ചാൻസലർ ഫാദർ ഡോക്ടർ ജോസഫ് കുറ്റിയാങ്കൽ, പാസ്റ്റർ കൗൺസിലർ ചെയർമാൻ ഡോക്ടർ കെ ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോറിയ ന്യൂസ്, പാലാ.